മനുഷ്യന് ജീവിക്കാൻ പോഷകാഹാരങ്ങൾ അത്യാവശ്യമായതുപോലെ തന്നെ ഓരോ മരങ്ങൾക്കും പോഷകം അത്യാവശ്യമാണ്. അതിൻ്റെ പേരാണ് മൾട്ടി ന്യൂട്രിയൻസ്. മരങ്ങളുടെയും ചെടികളുടെയും വേര്, ഇല, തണ്ട് എന്നിവയുടെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും പൂർണ്ണമായിട്ടുള്ള കായ ഉൽപ്പാദനം ലഭിക്കുവാൻ വേണ്ടിയിട്ടും നമ്മൾ ഈ മൾട്ടി ന്യൂട്രിയൻസ് നൽകേണ്ടത് അത്യാവശ്യമാണ്. മൾട്ടി ന്യൂട്രിയൻസിൻ്റെ ലഭ്യതക്കുറവ് ചെടികളിൽ പല പ്രശ്നങ്ങളും കാണിക്കും. അത് പ്രധാനമായിട്ടും ഇലകളിലാണ് ഈ പ്രശ്നങ്ങളെല്ലാം കാണിക്കുക. ഇത് കാണിക്കുമ്പോൾ തന്നെ നമ്മൾ മൾട്ടി ന്യൂട്രിയൻസ് അപ്ലൈ ചെയ്യേണ്ടതാണ്. മൾട്ടി ന്യൂട്രിയൻസ് എങ്ങനെ അപ്ലൈ ചെയ്യുക എന്നുള്ളത് വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലും അതിൻ്റെ ലിങ്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകൾ അറിയിക്കുക. ഏറ്റവും പുതിയ വീഡിയോകൾക്കായി ബെൽ ബട്ടൺ കൂടി അമർത്തുക.